Hi guys, welcome to my channel Sumaki Family. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സോ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മൾ എങ്ങനെയാണ് മുട്ട മൈക്രോവേവിൽ ബോയിൽ ചെയ്തെടുക്കുക എന്നുള്ളതിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അത് കാണിക്കുന്നുണ്ട്, അതിനോടൊപ്പം മറ്റു കാര്യങ്ങളും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്കിത് എങ്ങനെയാണ് ബോയിൽ ചെയ്തെടുക്കണേന്ന് നോക്കാം. നമുക്ക് സാധാരണ നമ്മൾ മുട്ട ഒന്നില്ലെങ്കിൽ ഗ്യാസ് സ്റ്റൗവിൽ വെച്ച് വെള്ളം ഒഴിച്ച് അങ്ങനെ ഉപ്പൊക്കെ ഇട്ട് പുഴുങ്ങിയെടുക്കും. അതല്ലെങ്കിൽ കുക്കറിലും പുഴുങ്ങിയെടുക്കാൻ പറ്റും. ഇതിപ്പോൾ നമ്മൾ എങ്ങനെയാണ് ചെയ്തത്, ആദ്യം ഞാൻ മൈക്രോവേവിൽ കാര്യം പറഞ്ഞുതരാം. നമ്മളൊരു ബൗൾ എടുക്കുക, അതിലേക്ക് 5 മുട്ടയാട്ടോ ഞാൻ ചേർത്തിരിക്കണേ. പിന്നെ അതിലേക്ക് വെള്ളം എന്ന് പറഞ്ഞാൽ മുട്ട മീതെ ലെവലിൽ നിൽക്കുന്ന വരെ വെള്ളം ഒഴിക്കണം. ഓക്കെ, പിന്നെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് മൈക്രോവേവിൽ വെച്ചിട്ട് 12 മിനിറ്റാണ് ശരിക്കും സമയം വന്നത്. ഞാനിപ്പോൾ ആദ്യം 10 മിനിറ്റാണ് കൊടുത്തത് കേട്ടോ. 10 മിനിറ്റ് കൊടുത്തിട്ട് എനിക്ക് ചെറിയ പോരാൻ തോന്നിയപ്പോൾ 2 മിനിറ്റ് കൂടി ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടോട്ടൽ 12 മിനിറ്റ്. 10 മിനിറ്റ് മതി, എന്നാലും ഞാൻ 12 മിനിറ്റ് 2 മിനിറ്റ് കൂടി എക്സ്ട്രാ വെച്ചു. അങ്ങനെ വെച്ചിട്ടാണ് നമ്മൾ മുട്ട ഓവനിൽ പുഴുങ്ങി, അതായത് ബോയിൽ ചെയ്ത് എടുക്കുന്നത്. പിന്നെ ഇതിൽ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോ എന്നറിയില്ല, നമ്മളിതിന് മുന്നേ നമ്മൾ പഴം പുഴുങ്ങിയത് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് അത് മനസ്സിലാവാൻ ചാൻസ് ഉണ്ട്. അതായത് നമ്മൾ പഴം പുഴുങ്ങിയ സമയത്ത് പാത്രം അടച്ചിട്ടാണ് നമ്മൾ, അതായത് നമ്മൾ എന്താ പറയുക, ഒരു ബൗളിലേക്ക് പഴമൊക്കെ ഇട്ട് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമ്മൾ പാത്രം അടച്ചിട്ടാണ് അത് നമ്മൾ സ്റ്റീം ചെയ്തെടുത്തത്. ഓക്കെ, ഇതങ്ങനെയല്ല. നമ്മൾ മുട്ട പുഴുങ്ങിയെടുക്കുമ്പോൾ പാത്രം അടയ്ക്കേണ്ട, തുറന്നു വെച്ചിട്ട് തന്നെ നമുക്ക് ബോയിൽ ചെയ്തെടുക്കാം. ഓക്കെ, മനസ്സിലായില്ലേ ആ വ്യത്യാസം? പിന്നെ എന്താ വെച്ചാൽ നമ്മൾ എടുക്കുന്ന ബൗൾ ഓൾവേസ് മൈക്രോവേവ് സേഫ് ആയിട്ടുള്ള ബൗൾ എടുക്കാനായിട്ട് നോക്കുക കേട്ടോ, അല്ലെങ്കിൽ ശരിയാവില്ല. അതുപോലെ തന്നെ ലിഡും, നമ്മളിപ്പോൾ പഴം പുഴുങ്ങിയപ്പോൾ ലിഡും കൂടി ചേർത്തണല്ലോ, അപ്പോൾ അതും മൈക്രോവേവ് സേഫ് ആയിട്ടുള്ള ലിഡ് എടുക്കാനായിട്ട് നോക്കണം. ഓക്കെ, അപ്പോൾ ഇതാ നമ്മുടെ മുട്ട പുഴുങ്ങി എനിക്ക് 2 മിനിറ്റ് കൂടി വെക്കാനുള്ള ഒരു ഇതിൽ വെച്ച് കൊടുത്ത് ഇപ്പോൾ ഇതാ ആയിട്ടുണ്ട്. അപ്പോൾ ഈ മുട്ടയുടെ ആ തൊണ്ടുണ്ടല്ലോ, അത് ക്രാക്ക് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളത് നല്ല ചൂടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് പുറത്തേക്ക് പതുക്കെ എടുത്ത് വെക്കുകയാണ്. എടുത്ത് വെച്ചതിന് ശേഷം കുറച്ച് നേരം നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ വേറെ ടാപ്പ് വാട്ടർ, അതായത് നോർമൽ വാട്ടർ എടുത്തിട്ട് അതിലേക്ക് മുട്ട മാറ്റാം. ഒന്നെങ്കിലും മാറ്റുക, അല്ലെങ്കിൽ ഈ വെള്ളം കളഞ്ഞിട്ട് ചൂടുവെള്ളം കളഞ്ഞിട്ട് അതിലേക്ക് വെള്ളം വേറെ ഒരു നോർമൽ വാട്ടർ ഒഴിച്ചിട്ട് കുറച്ച് നേരം വയ്ക്കുക. ആ ചൂടുന്ന് പെട്ടെന്ന് മാറാനാണ്. മനസ്സിലായോ? അപ്പോൾ നമ്മുടെ മുട്ടയൊക്കെ പുഴുങ്ങിയിട്ടുണ്ട് കേട്ടോ. അതെ, ക്രാക്കേഴ്സ് നോക്കിക്കോളൂ, ഞാൻ അത് കാണിച്ചു തരാണ്. ഇത് ക്രാക്ക് വന്നിട്ടുണ്ട്. നമ്മുടെ മുട്ട പുഴുങ്ങിയതിൻ്റെ ഒരു ലക്ഷണമാണ് അതൊക്കെ, അല്ലേ? ആ ക്രാക്കൊക്കെ വരുന്നത്, ക്രാക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുക. ഓക്കെ, മുട്ട നമ്മൾ ഓവനിൽ എടുത്തതിന് ശേഷം ആ ചൂടുവെള്ളം മാറ്റിയിട്ട് അതിലേക്ക് വേറെ വെള്ളം ഒഴിച്ച് നോർമൽ വാട്ടർ ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് നേരം വെക്കുക. അപ്പോൾ എന്നിട്ട് നമുക്ക് വേഗം അത് പൊട്ടിച്ച് അതിൻ്റെ തൊണ്ടൊക്കെ പൊട്ടിച്ച് കളയാനായിട്ട് പറ്റും. അപ്പോൾ അതാണ് ഇപ്പോൾ ഞാൻ കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ കരുതാണ് എങ്ങനെയാണ് മുട്ട മൈക്രോവേവിൽ ബോയിൽ ചെയ്തെടുക്കുക എന്നുള്ളത്. ഇറ്റ്സ് വെരി സിമ്പിൾ. അതൊരു ബൗൾ എടുക്കുക, അതിലേക്ക് മുട്ട ചേർക്കുക, മുട്ടയുടെ മീതെ നിൽക്കുന്ന ലെവലിൽ വെള്ളം ഒഴിക്കുക, എന്നിട്ട് അതിലേക്ക് ഉപ്പ് ചേർക്കുക, എന്നിട്ട് നമ്മൾ പാത്രം അടയ്ക്കാതെ നമ്മൾ മൈക്രോവേവിൽ വെച്ചതിന് ശേഷം 10 to 12 മിനിറ്റ്സ്, ഓക്കെ, 10 to 12 മിനിറ്റ്സ് നമുക്ക് എന്താ പറയുക, ഓവനിൽ ബോയിൽ ചെയ്തെടുക്കാം. മനസ്സിലായില്ലേ? അപ്പോൾ ഇതാണ്. അപ്പോൾ ഈ ബാക്കി നമ്മൾ പിന്നെ രാത്രിക്കല്ലേ നമ്മൾ ചപ്പാത്തിയും മുട്ട റോസ്റ്റും ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാക്കി കാര്യങ്ങളാണ് ഇപ്പോൾ കാണിക്കുന്നത്. ചപ്പാത്തി കുഴച്ചെടുക്കുന്നതും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നെക്സ്റ്റ്, അപ്പോൾ ഇതാണ് ഞാൻ പിന്നെ ഒരു കാര്യം, മുട്ട കുക്കറിൽ പുഴുങ്ങിയെടുക്കും. അത് എല്ലാവർക്കും അറിയുമോ എന്നുള്ളത് എനിക്കറിയില്ല, ഞാനും അങ്ങനെ ചെയ്യാറുണ്ട്. അതും നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. കുക്കറിൽ പുഴുങ്ങിയെടുക്കും. ഇതുപോലെ തന്നെ നമ്മൾ കുക്കർ എടുക്കുക, അതിലേക്ക് മുട്ട വെക്കുക, വെള്ളം ഒഴിക്കുക, ഉപ്പിടുക, അതിൻ്റെ എന്താ പറയുക, അത് അടയ്ക്കുക, കുക്കർ അടയ്ക്കുക. ഞാൻ വെയിറ്റ് ഇട്ടിട്ടാണ് ചെയ്യുന്നത്. വെയിറ്റ് ഇടാണ്ടും ചെയ്യാം, പക്ഷെ ഞാൻ വെയിറ്റ് ഇട്ടിട്ടാണ് ചെയ്യുക. എന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു വിസിൽ വന്നു കഴിഞ്ഞാൽ ഓഫ് ചെയ്യാം. അതല്ലെങ്കിൽ രണ്ടാമത്തെ വിസിൽ ഇങ്ങനെ വരാറായെന്ന് കാണുമ്പോൾ നമുക്ക് ഓഫ് ചെയ്തിടാം. ഓക്കെ, ആയിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു വിസിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓഫ് ചെയ്തിട്ട് കുറച്ച് നേരം അതിൽ തന്നെ കിടക്കാം. ആ ഒരു ഇതിൽ തന്നെ കുക്കറിൽ തന്നെ കിടന്നതിന് ശേഷം എല്ലാം കംപ്ലീറ്റ് ആവിയൊക്കെ പോയി കഴിഞ്ഞിട്ട് നമ്മൾ തുറന്നു കഴിഞ്ഞാൽ അങ്ങനെയും നമുക്ക് മുട്ട പുഴുങ്ങിയെടുക്കാം. ഓക്കെ, പിന്നെ ഇതിപ്പോൾ നമ്മൾ മുട്ട റോസ്റ്റിൻ്റെ കാര്യങ്ങളാട്ടോ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ എന്താ പറയുക, സവാള ചോപ്പറിലിട്ടിട്ടാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ പെട്ടെന്ന് പണി കഴിയുമല്ലോ, ഒന്ന് അരിയാൻ നിൽക്കണ്ടല്ലോ.
അപ്പോൾ ഇപ്പോൾ കുറേ കാര്യങ്ങൾ ഞാൻ ഇങ്ങനെ പെട്ടെന്ന് ചെയ്യുന്ന കാര്യങ്ങൾ നോക്കുക. അപ്പോൾ നമുക്ക് സവോള പെട്ടെന്ന് അരിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇത് സിമ്പിളായിട്ടുള്ളൊരു മുട്ട റോസ്റ്റ് ആട്ടോ നമ്മൾ തയ്യാറാക്കിയത്. വളരെ സിമ്പിളാണ്. വേറെ കുറേ മസാല, മസാല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഇഞ്ചി വെളുത്തുള്ളി ആ വക സംഭവമൊന്നും ചേർത്തിട്ടില്ല. പിന്നെ ഗരം മസാല അല്ലെങ്കിൽ അങ്ങനത്തെ മസാലാസൊന്നുമില്ല. വെറുതെ ഒരു എന്താ പറയുക, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഓക്കെ. പിന്നെ തക്കാളിയും സവോളയാണ്. സവോളയാണ് ഏറ്റവും കൂടുതൽ ചേർക്കേണ്ടത്. റോസ്റ്റിന് കൂടുതൽ സവോള വേണം, അതാണ് എൻ്റെ ടേസ്റ്റ്. പിന്നെ തക്കാളിക്കൊക്കെ ഇപ്പോൾ ഭയങ്കര വിലയാണ്. പറയാറ് സ്വർണ്ണത്തിനേക്കാളും വില എന്നൊക്കെ പറയണ പോലെ ഭയങ്കര വിലയാണ് തക്കാളിക്ക്. അപ്പോൾ സ്വർണ്ണത്തേക്കാൾ വിലയൊന്നുമില്ല, ഇത് നല്ല 200 രൂപ, അങ്ങനെ 150 അത്ര റേഞ്ചിലൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് ഞാൻ പറയണം, തക്കാളിക്ക് ഒരെണ്ണ ഇട്ടാൽ മതി, അല്ലെങ്കിൽ പകുതിയൊക്കെ ഇട്ടാലും മതി, കുഴപ്പമില്ല. ഓക്കെ. അപ്പോൾ നമ്മുടെ മുട്ട കണ്ടോ, നമ്മൾ വെള്ളത്തിൽ നിന്നൊക്കെ മാറ്റി വെച്ചതിന് ശേഷം പൊട്ടിക്കുമ്പോൾ ശരിക്കും അത് ബോയിലായിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. ഇനി ബാക്കി നിങ്ങൾ കണ്ടു നോക്കൂ കേട്ടോ. അപ്പം നമ്മൾ മുട്ട റോസ്റ്റ് തയ്യാറാക്കണമെന്നാണ് കേട്ടോ ഇപ്പോൾ കാണിക്കണേ. ഞാൻ എങ്ങനെയാണ് തയ്യാറാക്കണമെന്ന് പറയണോ, വേണോ? ചുമ്മാ ഒന്ന് പറഞ്ഞു പോവാല്ലേ. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ടാണ് നമ്മൾ തയ്യാറാക്കിയത്. അതായത് കടായി വയ്ക്കുക, അതിലേക്ക് ഓയിൽ ഒഴിക്കുക, പിന്നെ സവോള, ഞാൻ പറഞ്ഞു ധാരാളം സവോള വേണേ, റോസ്റ്റിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. സവോള നമ്മൾ ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റണം. സവോള നല്ലൊരു വല്ലാണ്ട് പൊരിയല്ല, എന്നാൽ നന്നായിട്ട് വഴണ്ട് വരണം. ഓക്കെ. അതാണ് അതിൻ്റെ ടേസ്റ്റ് കുറച്ചുകൂടി കൂടിയുള്ളൂ. പിന്നെ നമ്മൾ തക്കാളി ചേർത്ത് വഴറ്റി അതിന് ശേഷം നമ്മൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഇത്രയും 3 പൊടികളെ നമ്മളിതിൽ ചേർക്കുന്നുള്ളൂ. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതൊന്നും നമ്മൾ ചേർത്തിട്ടില്ല കേട്ടോ. അതൊക്കെ ചേർത്തിട്ട് നമ്മളിങ്ങനെ വഴറ്റി കഴിഞ്ഞാൽ ആ പച്ചച്ചുവ പൊടികളുടെയൊക്കെ പച്ചച്ചുവ മാറിക്കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് വെള്ളം, ഇത് റോസ്റ്റ് അല്ലേ, അപ്പോൾ ഗ്രേവി ആയിട്ട് വേണമെങ്കിൽ നമുക്ക് തയ്യാറാക്കണ്ട, വെള്ളം ചേർത്താൽ മതി. പക്ഷെ ഞാനിത് കുറച്ച് റോസ്റ്റ് ആക്കിയിട്ടുള്ളതാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ആ ഒരു പൊടികളൊക്കെ ഒന്ന് കുക്കാവാൻ വേണ്ടിയിട്ട് ഒന്ന് ചേർത്ത് കൊടുത്തുട്ടോ. എന്നിട്ട് എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമ്മുടെ പുഴുങ്ങിയ മുട്ട, ബോയിൽ ചെയ്ത തെറ്റ് വരുന്നുണ്ട് അതിനിടയിൽ, മുട്ട ഹാഫായിട്ട് കട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഹാഫായിട്ട് കട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ കട്ട് ചെയ്യാം, അങ്ങനെ തന്നെ ഉണ്ടെങ്കിൽ അങ്ങനെയും ഇടാം. അതല്ലെങ്കിൽ ഒരു മുട്ട തന്നെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വരഞ്ഞ് കൊടുക്കില്ല, ഇങ്ങനെ വരഞ്ഞ് കൊടുക്കാം. അതൊക്കെ നമ്മുടെ ചോയ്സ് പോലെ ചെയ്യാം. എന്നിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുക മസാല. ഇതിൻ്റെ മസാല ഒന്ന് ജസ്റ്റ് ഒന്ന് ഈ മുട്ടയിലൊന്നും ഇങ്ങനെ മൂടിയൊന്ന് കൊടുത്തതിന് ശേഷം നമ്മൾ പാത്രം അടച്ച് ഒരു 5 മിനിറ്റ്, 2 മിനിറ്റ് മതിയാവും, എന്നാലും കുഴപ്പമില്ല, 2-3 മിനിറ്റ് നമ്മൾ ആ പാത്രം അടച്ച് വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അത് കഴിഞ്ഞ് ലാസ്റ്റ് മല്ലിയില ചേർത്ത്, നിങ്ങൾക്ക് വേണമെങ്കിൽ കറിവേപ്പില ചേർക്കാം കേട്ടോ. ഈ സവളൊക്കെ വഴറ്റുന്ന സമയത്ത് കറിവേപ്പിലൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിൽ ചേർത്ത് കൊടുത്തിട്ടില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഓക്കെ. ലാസ്റ്റ് മല്ലിയില ചേർത്ത് നമ്മുടെ മുട്ട റോസ്റ്റ് റെഡിയാവും. നല്ല ടേസ്റ്റ് അല്ലേ? അപ്പോൾ അതാണ് ചപ്പാത്തി മുട്ട റോസ്റ്റ് ചെയ്തിട്ട് രാത്രി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ജെല്ലി, അതായത് അർണവിന് ജെല്ലി കഴിക്കണം എന്നൊരാഗ്രഹം പറഞ്ഞപ്പോൾ നമ്മൾ ഈ സൂപ്പർ മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് പുഡിങ്ങിൻ്റെ ഒക്കെ ഒരു പാക്കറ്റ്, ഇങ്ങനെ ചെറിയൊരു പാക്കറ്റ്സ് കിട്ടും. മറ്റേ കാരമൽ പുഡിങ് ജെല്ലി, ക്രിസ്റ്റൽ ജെല്ലി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പാക്കറ്റ്സ് കിട്ടില്ലേ. അപ്പോൾ അത് ഒരെണ്ണവന് അങ്ങനെ കഴിക്കാൻ അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്നൊക്കെ അറിയാൻ. ജെല്ലി അവന് ഇഷ്ടമാണ്, പക്ഷെ അതല്ല ഇതെങ്ങനെ ഉണ്ടാവും എന്നുള്ള അറിയാൻ വേണ്ടിയിട്ട് കുറച്ച് ദിവസം പറഞ്ഞപ്പോൾ
സൂപ്പർ മാർക്കറ്റിൽ പോയ സമയത്ത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇവിടെ ഇതിൽ നമ്മൾ തയ്യാറാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് സിമ്പിളാണ്, അതിൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളത് തയ്യാറാക്കി നമ്മൾ ഫ്രിഡ്ജിൽ അത് സെറ്റ് ചെയ്യാനും അങ്ങനെയൊക്കെ കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ജെല്ലി എങ്ങനെയാണ് തയ്യാറാക്കണേ എന്നുള്ളത് കണ്ടില്ലേ? ഇതിപ്പോൾ നമ്മൾ സെറ്റായതിന് ശേഷമാട്ടോ കാണിക്കുന്നത്. മുന്നേ കണ്ടല്ലോ എങ്ങനെ തയ്യാറാക്കണേ. ഒരു ബൗളെടുത്തിട്ട് അതിലേക്ക് ഫുൾ പാക്കറ്റ് പൊട്ടിച്ച് ഇടുക. അതിന് ശേഷം 2 കപ്പ് വെള്ളം, ബോയിലിംഗ് വാട്ടറാണ് കേട്ടോ, ബോയിലിംഗ് വാട്ടർ, പച്ചവെള്ളമല്ല, ബോയിലിംഗ് വാട്ടർ, തിളപ്പിച്ച വെള്ളം അതിലേക്ക് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. കട്ട കെട്ടാതെ ലംസ് ഒന്നും ഇല്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ കുറച്ചൊന്ന് ചെറുതായി ഒന്ന് ചൂടാറിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിൽ വയ്ക്കുക. ഫ്രീസറിലല്ല, ഫ്രിഡ്ജിൽ മേലെ തട്ടിൽ വെച്ചതിന് ശേഷം അതൊന്ന് സെറ്റായി കഴിഞ്ഞാൽ നമുക്ക് ഉപയോഗിക്കാം, ജെല്ലിയായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ അതാണ് ഇപ്പോൾ ഇതാ ജെല്ലിയായി. നല്ല ജെല്ലിയായിരുന്നു കേട്ടോ, നല്ല കട്ടിയുണ്ടായിരുന്നു. അപ്പോൾ അത് ആണ് ഇപ്പോൾ കാണിക്കുന്നത്. സോ ഇതൊക്കെയാണ് ഇതിലെ വിശേഷങ്ങൾ. അപ്പോൾ വേറെ ഒന്നുമില്ല. അപ്പം നമ്മുടെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യണേ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും, അതുപോലെ തന്നെ ഈ ചാനൽ ഇഷ്ടമായിട്ടുണ്ടാവും എന്നൊക്കെ ഞാൻ കരുതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോ എന്തായാലും ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഓക്കെ,
അതുപോലെ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ ചാനൽ സുമാക്കി ഫാമിലി നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ. അതേപോലെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അത് പ്രസ് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷനിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഓക്കെ. അപ്പോൾ നമുക്ക് ഇനിയും നല്ല നല്ല വീഡിയോസുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ.